ഹേ ഹലോ വെൽക്കം ബാക്ക് ഗൈസ്. ചെന്നൈ സൂപ്പർ കിങ്സ് വേഴ്സസ് ഗുജറാത്ത് ടൈറ്റൻസ്, ഈ ഒരു മത്സരത്തിലെ പ്രോബബിൾ ലെവൻ ആണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. ആ ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയാണ് വന്നത് കൂടി ഞാൻ അതിന് ശേഷം എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പ്രോബബിൾ ലെവലിലേക്ക് നോക്കാം. ഓപ്പണിംഗ് സൈഡിൽ തന്നെ തുടങ്ങാം. ഡുവോൺ കോൺവേ, ഋതുരാജ് ഗെയ്ക്വാദ്, ശേഷം മൊയിൻ അലി, ബെൻ സ്റ്റോക്സ്, അമ്പാട്ടി റായിഡു, മഹേന്ദ്ര സിംഗ് ധോണി, രവീന്ദ്ര ജഡേജ, ഡെവൺ പ്രട്ടോറിയസ്, തുഷാർ ദേശ്പാണ്ഡെ, ദീപക് ചഹർ ആൻഡ് സിമർജീത് സിംഗ്. ഇങ്ങനെ ഈ ഒരു ലെവൻ വരാൻ കാരണം ശിവം ദുബെ നമ്മൾ ലെവനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇപ്പോഴത്തെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഡെത്ത് ഓവേഴ്സ് എറിയാൻ ആളുകൾ വളരെ കുറവാണ്. ഓൾറെഡി ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ചെറിയ പ്രശ്നങ്ങൾ അവർക്ക് പരിക്ക് മൂലമുണ്ട്. മുകേഷ് ചൗധരി ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ശിവം ദുബെ അവിടെ കൊണ്ടുവന്നാൽ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ എക്കോണമി ബോളിംഗിൽ അല്പം ഹയർ ആണ്. അതുപോലെ തന്നെ ഒരു രണ്ട് ഓവർ കൂടുതൽ ശിവം ദുബെ എറിയാനുള്ള സാധ്യതകളും കുറവാണ്. അതുകൊണ്ട് നമ്മൾ തുഷാർ ദേശ്പാണ്ഡെ ലെവനിലേക്ക് കൊണ്ടുവരികയാണ്. ആൻഡ് ബാറ്റിംഗ് ഡെപ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി നമുക്കറിയാം ബെൻ സ്റ്റോക്സ് ബോൾ എറിയുകയും കൂടിയില്ല, അദ്ദേഹം ബാറ്റ് ചെയ്യുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് തുഷാർ ദേശ്പാണ്ഡെ കൂടി ഒരു ബോളറായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. പോരാതെ ഡെവൺ പെട്രോയേഴ്സിന് അത്യാവശ്യം ബാറ്റ് കൂടി ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. ഇനി നമുക്ക് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് നോക്കാം. ശുഭ്മാൻ ഗിൽ, വൃദ്ധിമാൻ സാഹ, കെയ്ൻ വില്യംസൺ, ഹർദിക് പാണ്ഡ്യ, മാത്യു വെയ്ഡ്, അഭിനവ് മനോഹർ, രാഹുൽ ത്രിവേദിയ, റാഷിദ് ഖാൻ, അൽസാരി ജോസഫ്, അതുപോലെ തന്നെ ശിവം മാവി ആൻഡ് മുഹമ്മദ് ഷാമി, ഇതായിരിക്കും അവരുടെ ഒരു പ്രോബബിൾ ലെവൻ. സ്ട്രെങ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ സ്ട്രെങ്ത് അല്പം കൂടുതൽ ഗുജറാത്ത് ടൈറ്റൻസിനാണോ എന്നൊരു സംശയമുണ്ട്. ചെന്നൈയുടെ ഡെത്ത് ബോളിംഗ് അല്പം പ്രശ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്നതന്നെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ MS ധോണിക്ക് ചെറിയൊരു ലിംപ് ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുന്ന കേട്ടു. എന്തായാലും ലെവനിൽ അദ്ദേഹം കളിച്ചില്ലെങ്കിൽ ക്യാപ്റ്റനായിട്ട് ബെൻ സ്റ്റോക്സ് തന്നെയായിരിക്കും. ആൻഡ് ലെവനിലേക്ക് അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് വരാൻ ചാൻസ് ഉള്ളത് എനിക്ക് തോന്നുന്നു പ്രോബബിളി ഒന്നെങ്കിൽ ശിവം ദുബെ, അല്ല എങ്കിൽ രഹാനെ ആയിരിക്കും. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോബബിൾ ലെവൻ കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരുടെ കറക്റ്റായി വരുതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇറ്റ്സ് മീ ഗോകുല സൈനിങ് ഔട്ട്. ബൈ ബൈ.